ഹലോ, ഞാൻ അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ്. തീര നിയന്ത്രണ വിജ്ഞാപനത്തിൻ്റെ കോസ്റ്റൽ റെഗുലേഷൻസ് ഓൺ നോട്ടിഫിക്കേഷൻ 2018 ഈ വിജ്ഞാപനത്തിൻ്റെ വിവിധ വശങ്ങളെപ്പറ്റി, ഇത് പൊതുജനങ്ങളെ എങ്ങനെ ബാധിക്കുന്നു, പൊതുജനങ്ങൾ ഈ വിജ്ഞാപനത്തെപ്പറ്റി എന്താണ് അറിഞ്ഞിരിക്കേണ്ടത്, പ്രത്യേകിച്ചും തീരപ്രദേശത്ത് ഭൂമിയുള്ളവർ അവിടെ ഭവനം നിർമ്മിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഭൂമി ക്രയവിക്രയം ചെയ്യുന്നതിന് വേണ്ടിയൊക്കെ ശ്രമിക്കുമ്പോൾ CRZ-ൽ ഉൾപ്പെട്ട NDZ നോ ഡെവലപ്മെൻറ്റ് സോണിൽ ഉൾപ്പെട്ട ഭൂമിയാണെന്നൊക്കെ പറയുന്നത് പൊതുവേ അവരുടെ ഭൂമിക്ക് വിലക്കുറവുണ്ടാക്കുന്നതും അല്ലെങ്കിൽ അവിടെ നിർമ്മാണത്തിന് പെർമിറ്റ് കിട്ടാത്തതും, ഇനി ഏതെങ്കിലും രീതിയിൽ പെർമിറ്റ് കിട്ടാൻ സാധ്യത ഉണ്ടെങ്കിൽ തന്നെ ബാങ്ക് ലോണുകൾ കിട്ടുന്നതിന് NOC കിട്ടാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള കുറേ വിഷയങ്ങൾ തീരപ്രദേശത്ത് താമസിക്കുന്ന ഈ CRZ-ൻ്റെ പരിധിയിൽ വരുന്ന ആളുകൾ അനുഭവിക്കുന്നുണ്ട്. ആ വിഷയത്തെപ്പറ്റി വളരെ വിശദമായി ഈ CRZ നോട്ടിഫിക്കേഷൻ സൂചിപ്പിച്ചുകൊണ്ട് തന്നെയുള്ള ഒരു ചർച്ചയാണ് ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ നോട്ടിഫിക്കേഷൻ യഥാർത്ഥത്തിൽ 1991 വന്നു, പിന്നീട് 2011 വന്നു, ഇപ്പോൾ ഒടുവിലായി 2018 ജനുവരി 18 2018 നോട്ടിഫിക്കേഷൻ ആണെങ്കിലും ജനുവരി 18 2019 ഇത് പുറത്തിറങ്ങിയത്. പക്ഷേ നോട്ടിഫിക്കേഷൻ നമ്മൾ പൊതുവേ പറയുന്നത് 2018 നോട്ടിഫിക്കേഷൻ എന്നാണ് ഇതിനെപ്പറ്റി പൊതുവേ പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ നോട്ടിഫിക്കേഷൻ 2011 നോട്ടിഫിക്കേഷൻ പകരമായി പുറത്തു വന്നിരിക്കുന്ന ഒന്നാണ്. ഈ CRZ നോട്ടിഫിക്കേഷൻ 2018 എന്ന് പറയുന്നത് ഈ പഴയ നോട്ടിഫിക്കേഷനുകളെ സംബന്ധിച്ചിടത്തോളം വിവിധ സംസ്ഥാന സർക്കാരുകളിൽ നിന്നും മറ്റു സ്റ്റേക്ക് ഹോൾഡേഴ്സിൽ നിന്നുമെല്ലാം കിട്ടിയ അഭിപ്രായങ്ങളും അവരുടെ എതിർപ്പുകളും അല്ലെങ്കിൽ അത്തരം ഒബ്ജക്ഷനുകളൊക്കെ ആലോചിച്ച് പരിഗണിച്ച് വന്നിട്ടുള്ള പുതിയൊരു നോട്ടിഫിക്കേഷനാണ് 2018 നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഇതിനെപ്പറ്റി നമ്മൾ സംസാരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ എത്ര സോണുകളായി തിരിച്ചിട്ടുണ്ട് എന്നൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. CRZ യഥാർത്ഥത്തിൽ CRZ-1, CRZ-2, CRZ-3, CRZ-4 അങ്ങനെയാണ് തിരിച്ചിരിക്കുന്നത്. അതിൽ പുതിയ നോട്ടിഫിക്കേഷനിൽ CRZ-3 തന്നെ Aയും Bയും ആക്കി തിരിച്ചിട്ടുണ്ട്. ഓർക്കേണ്ട ഒരു കാര്യം, പഴയ നോട്ടിഫിക്കേഷൻ CRZ 2011 നോട്ടിഫിക്കേഷനിൽ CRZ-5 എന്ന പേരിൽ കേരളത്തിനും മറ്റുമായി ദ്വീപുകൾക്കായി ഒരു പ്രത്യേക സോൺ തന്നെ, ഒരു പ്രത്യേക ക്ലാസിഫിക്കേഷൻ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് മാറി പകരം ആകെ 4 നോട്ടിഫിക്കേഷനാണ് നിലവിലുള്ളത്. CRZ-1 എന്ന് പറയുന്നത് എൻവയോൺമെൻ്റലി മോസ്റ്റ് ക്രിട്ടിക്കൽ ഏരിയയാണ്, അതായത് വൾണറബിൾ ആയിട്ടുള്ള ഏരിയാസാണ് CRZ-1 ഉൾപ്പെടുന്നത്. അവിടെ പൊതുവേ നമുക്ക് താമസിക്കുന്നതുമായി ബന്ധപ്പെട്ടോ ആളുകൾക്ക് വീട് വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അധികം ഉണ്ടാവാറില്ല. CRZ-1A എന്ന് പറയുന്നത് എക്കോളജിക്കലി സെൻസിറ്റീവ് ഏരിയാസ്, ESAs എന്ന് പറയും. അങ്ങനെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് വളരെ ലോലമായ പ്രദേശങ്ങളെയാണ് CRZ-1Aയിൽ ഉൾപ്പെടുന്നത്. അത് വലിയ ചർച്ചകൾക്ക് നമ്മളെ സംബന്ധിച്ച്, ഈ ഭവന നിർമ്മാണം സംബന്ധിച്ച് വലിയ ചർച്ചകൾക്ക് അവിടെ പ്രസക്തിയില്ല. CRZ-1B എന്ന് പറയുന്നത് ഈ ലോ ടൈഡ് ലൈനും ഹൈ ടൈഡ് ലൈനും ഇടയ്ക്കുള്ള സ്ഥലത്താണ് പറയുന്നത് CRZ-1B എന്ന് ഉദ്ദേശിക്കുന്നത്. അതുപോലെ CRZ-2 പറ്റിയാണ് അടുത്തത്. CRZ-2, ഈ CRZ-2 എന്ന് പറയുന്ന പ്രദേശമാണ് സാധാരണ ഈ വീട് പണിയാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്കും പട്ടണവാസികൾക്കുമൊക്കെ വളരെയധികം പ്രത്യേകതയുള്ളതും വളരെയധികം അറിഞ്ഞിരിക്കേണ്ടതുമായ കാര്യം. CRZ-2 പറയുന്നത് യഥാർത്ഥത്തിൽ ഈ CRZ-ൻ്റെ മുഴുവൻ കാര്യങ്ങളിലും NDZ എന്ന് പറയുന്നത് കടലിൽ നിന്ന് 200 മീറ്ററും മറ്റു കായൽ പോലുള്ള സ്ഥലങ്ങളിൽ നിന്നെല്ലാം 50 മീറ്ററും ഉൾപ്പെടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ CRZ-2 പല CRZ-ൻ്റെ മറ്റു ഘടനകളിലേക്ക് വരുമ്പോൾ അതിൽ വ്യത്യാസം വരും. CRZ-2 സംബന്ധിച്ച് പറയുന്നത്, അതായത് വളരെ വികസിതമായിട്ടുള്ള കാര്യങ്ങൾ, മുനിസിപ്പൽ പ്രദേശങ്ങളും അല്ലെങ്കിൽ ലീഗലി ഡെസിഗ്നേറ്റഡ് അർബൻ ഏരിയാസ്, വികസിതമായി എന്ന് ലീഗലി ഡെസിഗ്നേറ്റഡ് ആയിട്ടുള്ള പട്ടണ പ്രദേശങ്ങളാണ് CRZ-2 പരിധിയിൽ വരുന്നത്. അവിടെ വരുന്നതിനകത്ത് ഈ ലീഗലി ബിൽട്ടപ്പ് ഏരിയ എന്ന് പറയുന്നത് സാധാരണ പഴയ നോട്ടിഫിക്കേഷൻ വെച്ച് നോക്കുമ്പോൾ മുനിസിപ്പാലിറ്റികളെല്ലാം CRZ-2 പഞ്ചായത്തുകളൊക്കെ CRZ-3 അങ്ങനെയാണ് വാസ ഏരിയകളെ പറ്റിയൊക്കെ റെസിഡൻഷ്യൽ ഏരിയകളെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഈ ചില കാര്യങ്ങളെ പറ്റിയൊക്കെ കൂടുതൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഹൈക്കോടതിയിൽ തന്നെയാണെങ്കിലും അതുമായി ബന്ധപ്പെട്ട് കേസുകളും നിലവിലുണ്ട്. പഞ്ചായത്തുകളെല്ലാം CRZ-3 മുനിസിപ്പാലിറ്റികൾ മാത്രമേ CRZ-2 ഉൾപ്പെടുത്തുന്നത് അങ്ങനെയല്ല നിയമം പറയുന്നത്. പകരം ബിൽട്ടപ്പ് ഏരിയ കേന്ദ്രീകരിച്ചാണ്, അല്ലെങ്കിൽ അതിൻ്റെ ലീഗലി ഡെസിഗ്നേറ്റഡ് അർബൻ ഏരിയ ആണോ എന്നൊക്കെ കണക്കാക്കിയാണ് എന്നും കേസിലൊക്കെ വാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അത് പിന്നീട് നമുക്ക് സംസാരിക്കാം. അപ്പോൾ CRZ-2 എന്ന് പറയുന്നത് അതാണ്, പട്ടണ പ്രദേശങ്ങളാണ്. CRZ-3 എന്ന് പറയുന്നതാണ് ഇനി മുമ്പ് ഉണ്ടായിരുന്ന 3 ഇപ്പോൾ CRZ-3Aയും 3Bയും ആക്കിയിട്ടുണ്ട്. CRZ-3A എന്ന് പറയുന്നത് ഡെൻസിറ്റി പോപ്പുലേറ്റഡ് ജനനിബിഡമായ പ്രദേശങ്ങളെയാണ് CRZ-2 ഉൾപ്പെടാത്ത ജനനിബിഡമായ പ്രദേശങ്ങൾ. അവിടെ പറയുന്നത് സ്ക്വയർ കിലോമീറ്ററിൽ 2161 ഡെൻസിറ്റി ഉണ്ടെങ്കിൽ അത് CRZ-3Aയിൽ ഉൾപ്പെടും. ഈ CRZ-3Bയിൽ വരുന്നത് ഈ 2161 ഡെൻസിറ്റി സ്ക്വയർ കിലോമീറ്ററിൽ വരാത്ത സ്ഥലങ്ങളെല്ലാം
CRZ-3Bയിൽ വരും. അതാണ് CRZ-3Aയും 3Bയും തമ്മിലുള്ള വ്യത്യാസം. ഇനി CRZ-4 എന്ന് പറയുന്നതും CRZ-4A ആൻഡ് 4B അങ്ങനെ തരംതിരിച്ചിട്ടുണ്ട്. അത് വെള്ളം ഉൾപ്പെടുന്ന പ്രദേശമാണ്. ലോ ടൈഡ് ലൈനും 12 നോട്ടിക്കൽ മൈൽസ് വരെ കടലിലേക്കുള്ള സ്ഥലങ്ങളാണ് CRZ-4A എന്ന് പറയുന്നതും. 4B എന്ന് പറയുന്നത് ഈ വാട്ടർ ഏരിയയും LTL അങ്ങനത്തെ ആ പ്രദേശങ്ങളാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഭവന നിർമ്മാണത്തെ സംബന്ധിച്ച് 4ഉം 4A ഒന്നും വലിയ പ്രസക്തിയുള്ള കാര്യങ്ങളല്ല. ഇനി പ്രത്യേകത നമ്മൾ മനസ്സിലാക്കേണ്ട ചില പ്രത്യേക കാര്യങ്ങൾ, എവിടെയൊക്കെ എന്തൊക്കെ നിർമ്മാണങ്ങളാണ് തടസ്സപ്പെടുത്തിയിട്ടുള്ളത്, നിർമ്മിക്കാനാകാത്തത് എന്നുള്ളതാണ്. പ്രൊഹിബിറ്റഡ് ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് CRZ പോലുള്ള 1, 2, 3, 4 പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ച് CRZ-2ഉം 3യുമാണ് ഞാൻ കൂടുതലായിട്ടും സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അതാണ് ഭവന നിർമ്മാണം പോലുള്ള കാര്യങ്ങളിൽ ആളുകൾക്ക് പ്രധാനപ്പെട്ടത്. അപ്പോൾ CRZ-1ലാണെങ്കിൽ CRZ-1Aയിൽ ഉൾപ്പെടുന്നത് എക്കോ ടൂറിസം പോലുള്ള പദ്ധതികളാകാം, ഈ വാക്സ് ആവാം, ട്രീ ഹട്ട്സ് എന്ന് പറയുന്ന രീതിയിലുള്ള നിർമ്മാണങ്ങളാകാം. അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം CRZ-1Aയിൽ അത് നിബന്ധനകൾക്ക് വിധേയമായി CZMP അപ്രൂവ് ചെയ്യുന്നതനുസരിച്ച് നിർമ്മാണങ്ങളാകാം. അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ ഓഫ് റോഡുകളാകാം, അതുപോലെ പബ്ലിക് യൂട്ടിലിറ്റി സർവീസുകൾ, ഡിഫൻസ് ആൻഡ് സ്ട്രാറ്റജിക് പർപ്പസിനായിട്ടുള്ള കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളെല്ലാം CRZ-1Aയിലാകാം. CRZ-1Bയിലുള്ള പെർമിസബിൾ ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് ജെട്ടികൾ, വാർഫുകൾ, പാലങ്ങൾ, അത്തരം കാര്യങ്ങളൊക്കെ ആകാം. അതുപോലെ തന്നെ ഡിഫൻസിനുള്ള പ്രോജക്റ്റുകൾ, സ്ട്രാറ്റജിക് ആൻഡ് സെക്യൂരിറ്റി പർപ്പസിനൊക്കെയുള്ള പ്രോജക്റ്റുകൾ, അത്തരം കാര്യങ്ങളെല്ലാം CRZ-1Bയിൽ നിർമ്മാണം അനുവദിക്കുന്നുണ്ട്. അതുപോലെ മറ്റു ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ എടുത്തു പറയാവുന്നത് മെയിൻ്റനൻസ് ഓഫ് വാട്ടർ, ക്ലിയറിംഗ് ഓഫ് വാട്ടർ വേസ്, ചാനൽസ്, പോർട്ടുകൾ, അത്തരം കാര്യങ്ങളെല്ലാം അവിടെ അനുവദനീയമാണ്. ഇനി പ്രധാനമായും ഞാൻ സൂചിപ്പിക്കാൻ പോകുന്നത് CRZ-2 പറ്റിയാണ്. CRZ-2 എന്തൊക്കെയാണ് അനുവദിച്ചിരിക്കുന്നത് എന്നാണ് കൂടുതലായും ആളുകൾ അറിയാൻ താല്പര്യപ്പെടുന്നതും. CRZ-2 എന്ന് പറയുന്നത് മനസ്സിലാക്കണം, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി ആയിട്ടുള്ള സ്ഥലങ്ങളാണ് നിലവിൽ CRZ-2 ഉൾപ്പെട്ടിട്ടുള്ളത്. ഇനി CZMP കോസ്റ്റൽ സോൺ മാനേജ്മെൻറ്റ് പ്ലാൻ നടപ്പിൽ വരുമ്പോൾ ചിലപ്പോൾ ലീഗലി ഡെസിഗ്നേറ്റഡ് ആയിട്ടുള്ള കൂടുതൽ പ്രദേശങ്ങൾ CRZ-2 ഉൾപ്പെട്ടേക്കാം. എന്താണെങ്കിലും CRZ-2 ഉൾപ്പെടുന്ന പ്രദേശങ്ങൾക്ക് താഴെ പറയുന്ന നിബന്ധനകൾക്ക് വിധേയമായി നിർമ്മാണങ്ങൾ അനുവദിച്ചിട്ടുണ്ട്. അത് സൂചിപ്പിക്കുന്നത്, ഒന്ന്, റെസിഡൻഷ്യൽ പർപ്പസിനുള്ള വീടുകൾ അവിടെ ആകാം. ആക്ടിവിറ്റീസ് പെർമിറ്റഡ് ഇൻ CRZ-2 എന്ന് പറയുന്നത് കൺസ്ട്രക്ഷൻ ഓഫ് ബിൽഡിങ്സ് ഫോർ റെസിഡൻഷ്യൽ പർപ്പസസ്, സ്കൂളുകൾ, ആശുപത്രികൾ, ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഓഫീസസ്, പബ്ലിക് പ്ലേസസ്, അതെല്ലാം ഷാൽ ബി പെർമിറ്റഡ് ഓൺ ദി ലാൻഡ്വേർഡ് സൈഡ് ഓഫ് ദി എക്സിസ്റ്റിംഗ് റോഡ്. രണ്ട് കാര്യങ്ങളാണ് അവിടെ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, ലാൻഡ്വേർഡ് സൈഡ് ഓഫ് ദി എക്സിസ്റ്റിംഗ് റോഡ്, അതല്ലെങ്കിൽ ഓൺ ദി ലാൻഡ്വേർഡ് സൈഡ് ഓഫ് എക്സിസ്റ്റിംഗ് ഓതറൈസ്ഡ് ഫിക്സഡ് സ്ട്രക്ചേഴ്സ്. ഇപ്പോൾ രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാനുള്ളത്. CRZ-2ലാണ് നിങ്ങളുടെ ഭൂമിയെങ്കിൽ അവിടെ നിർമ്മാണം അനുവദിക്കുന്നത്, അത് എല്ലാം CRZ ഉൾപ്പെട്ട പ്രദേശമാണെങ്കിൽ പോലും 2ൽ വന്നു കഴിഞ്ഞാൽ നിലവിലുള്ള റോഡിൻ്റെ കരഭാഗത്തേക്ക് നിർമ്മാണം അനുവദിക്കും. അതായത് എക്സിസ്റ്റിംഗ് റോഡ്, നിലവിലുള്ള റോഡിൻ്റെ കരഭാഗത്തേക്ക്. അതുകൂടാതെ നിലവിലുള്ള ഓതറൈസ്ഡ് ഫിക്സഡ് സ്ട്രക്ചേഴ്സ്, നിലവിലുള്ള അംഗീകൃത കെട്ടിടങ്ങളുടെ കരഭാഗത്തേക്കും നിർമ്മാണങ്ങളാകാം. അപ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, CRZ-2ലാണ് നിങ്ങളുടെ ഭൂമിയെങ്കിൽ അവിടെ കടലോ അല്ലെങ്കിൽ കായലോ CRZ-ൽ ഉൾപ്പെട്ട പ്രദേശമാണെങ്കിൽ തന്നെയും റോഡിൻ്റെ കരഭാഗത്തേക്കും നമ്പറിട്ട അംഗീകൃത കെട്ടിടങ്ങളുടെ കരഭാഗത്തേക്കും നിർമ്മാണങ്ങൾ അനുവദനീയമാണ്. ആ നിർമ്മാണങ്ങളെന്ന് പറയുന്നത് ബിൽഡിങ്സ് ഫോർ റെസിഡൻഷ്യൽ പർപ്പസസ്, സ്കൂൾസ്, ഹോസ്പിറ്റൽസ്, ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഓഫീസസ്, പബ്ലിക് പ്ലേസസ് എക്സെട്ര, അത്തരം കാര്യങ്ങളാണ് അവിടെ അനുവദിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, പുതിയ റോഡുകൾ വന്നതുകൊണ്ട് കാര്യമില്ല, നിലവിലെ റോഡിനെ പറ്റിയാണ് അവിടെ സൂചിപ്പിച്ചിട്ടുള്ളതെല്ലാം. ഇതൊക്കെ തന്നെ FAR, അതിൻ്റെ ഫ്ലോർ ഏരിയ റേഷ്യോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിലവിലുള്ള ലോക്കൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ നിബന്ധനകൾക്ക് വിധേയമായിട്ടായിരിക്കണം പണിയാവുന്നത്. CRZ-2 സംബന്ധിച്ച് വളരെയധികം പ്രത്യേകതകളുള്ള, വളരെയധികം നിർമ്മാണത്തിന് സ്കോപ്പുള്ള ഒരു സ്ഥലമാണ് ഇപ്പോൾ ഞാൻ സൂചിപ്പിച്ച നിബന്ധനകൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഇനി CRZ-3ലാണെങ്കിൽ അവിടെ കുറച്ച് ബുദ്ധിമുട്ടാണ് നിർമ്മാണങ്ങൾ. 3ലാണെങ്കിൽ ഫോളോവിങ് കൺസ്ട്രക്ഷൻസ് ആർ പെർമിസിബിൾ. അവിടെ പറയുന്നത് റിപ്പയറുകൾ, ഇപ്പോൾ CRZ-ന് ഉൾപ്പെട്ട സ്ഥലത്തുള്ള എക്സിസ്റ്റിംഗ് ഓതറൈസ്ഡ് സ്ട്രക്ചറുകൾക്ക് നിലവിലുള്ള ഫ്ലോർ റേഷ്യോ അധികരിക്കാതെ അതേ ഫ്ലോർ റേഷ്യോയിൽ തന്നെ റിപ്പയറുകൾ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ എക്സിസ്റ്റിംഗ് പ്ലിന്ത് ഏരിയ എന്ന് ഉദ്ദേശിക്കുന്നതാണ് നിലവിലുള്ള പ്ലിന്ത് ഏരിയ എത്രയാണോ അത്രയും തന്നെ മാത്രമാണ് അവിടെ നിർമ്മാണത്തിന് അനുവാദമുള്ളത്. അതുപോലെ കൺസ്ട്രക്ഷൻ ഓഫ് ഡിസ്പെൻസറീസ്, സ്കൂളുകൾ നിർമ്മിക്കാം, പബ്ലിക് റെയിൻ ഷെൽട്ടർ, കമ്മ്യൂണിറ്റി ടോയ്ലറ്റ്സ്, ബ്രിഡ്ജസ്, അത്തരം കാര്യങ്ങളെല്ലാം CRZ-3ൽ അനുവദനീയമാണ്. മനസ്സിലാക്കേണ്ട പ്രത്യേകിച്ചുള്ള ഒരു കാര്യം, CRZ-3ൽ അനുവദിക്കുന്ന കാര്യങ്ങളിൽ എങ്ങനെ അത് ഗുണപ്രദമാക്കി എടുക്കാമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ CRZ-3ൽ NDZ-ന് അപ്പുറത്തേക്ക് നിർമ്മാണങ്ങളുടെ കാര്യം പറയുന്നുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും നിർമ്മാണം അനുവദനീയമായതുകൊണ്ട് അതിനെപ്പറ്റി ഞാൻ പ്രത്യേകിച്ച് സൂചിപ്പിക്കുന്നില്ല.
ഇനി മറ്റൊരു വിഷയം പ്രത്യേകിച്ച് സൂചിപ്പിക്കാനുള്ളത്, ചില ഇളവുകൾ ഈ CRZ 3 കൊടുക്കുന്നുണ്ട്. ആ CRZ 3 പറയുന്ന ഇളവുകളെ പറ്റിയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെയൊക്കെ പ്രത്യേകത ഇവിടെ പറയുന്നത്, ഈ CEZMP പുതിയ CEZMP വന്നതിന് ശേഷം മാത്രമേ ഈ CRZ 2018 നോട്ടിഫിക്കേഷൻ നടപ്പിലാവുള്ളൂ എന്നും പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ എത്രയും പെട്ടെന്ന് വരുന്നു അത്രയും പെട്ടെന്ന് ഇത് നടപ്പിലായിട്ട് വരും. മറ്റൊരു പ്രത്യേകത സൂചിപ്പിക്കാനുള്ളത്, CRZ തന്നെ നമുക്ക് ചില ഐലൻഡുകൾക്ക് പ്രത്യേകതകൾ നൽകിയിട്ടുണ്ട്. ഐലൻഡുകളുടെ പ്രത്യേകത നൽകിയത് എന്ന് ഉദ്ദേശിക്കുന്നത്, ഈ ഐലൻഡുകൾക്ക് 20 മീറ്ററാണ് CRZനുള്ള ഇളവ് പറഞ്ഞിട്ടുള്ളത്. അത് 20 മീറ്റർ പരിധി മാത്രം വിട്ടാൽ മതിയാകും. അത് ഒരു പരിധിവരെ വളരെയധികം സ്ഥലം അധികമില്ലാത്ത ഐലൻഡുകളിൽ ഉൾപ്പെട്ട ജനനിബിഡമായ ദ്വീപുകൾക്ക് വളരെ ഗുണകരമാണ്. അത് CRZ 10(2)ലാണ് അത് പറയുന്നത്. All islands in coastal backwaters and islands along with mainland coast shall be covered under this notification. എല്ലാ ഐലൻഡുകളും ഈ നോട്ടിഫിക്കേഷൻ്റെ പരിധിയിൽ വരും. മെയിൻ ദ്വീപുകളിൽ ഉൾപ്പെടുന്ന എല്ലാ ദ്വീപുകളും ഈ CRZ നോട്ടിഫിക്കേഷൻ്റെ പരിധിയിൽ വരും. ആ നോട്ടിഫിക്കേഷൻ്റെ പരിധിയിൽ വരുന്ന ദ്വീപുകളിൽ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുള്ളത്, along with the space limitations in such coastal structures, അവിടെ സ്ഥലപരിമിതികൾ ഉള്ളതുകൊണ്ട് 20 മീറ്റർ HTLൽ നിന്നും, അതായത് ലൈനിൽ നിന്നും 20 മീറ്റർ ലാൻഡ്വേർഡ് സൈഡിലേക്ക്, കരഭാഗത്തേക്ക് 20 മീറ്ററാണ് CRZ പരിധിയായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങളുടെ സ്ഥലം ഐലൻഡിലാണെങ്കിൽ, നിങ്ങളുടെ പ്രദേശം ഇരിക്കുന്നത് ഐലൻഡ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ പാലങ്ങൾ കൊണ്ട് കണക്ട് ചെയ്തതായിരിക്കാം. എന്താണെങ്കിലും നിങ്ങളുടെ ഭൂമി ഐലൻഡിലാണെങ്കിൽ അവിടെ 20 മീറ്ററിന് ശേഷം നിങ്ങൾക്ക് നിർമ്മാണങ്ങൾ ആകാമെന്നാണ് പറയുന്നത്. ആ നിർമ്മാണത്തിന് ഇനി ഐലൻഡ് 20 മീറ്ററിന് ഉള്ളിലാണെങ്കിലോ അവിടെയും ചില നിബന്ധനകൾക്ക് വിധേയമായി പഴയ നിർമ്മാണങ്ങൾ പുതുക്കി പണിയാം. ഇപ്പോൾ നിങ്ങളുടെ വീടിരിക്കുന്നത് 20 മീറ്ററിന് ഉള്ളിലാണെങ്കിൽ അവിടെ തദ്ദേശവാസികളുടെ, സാധാരണ ആൾക്കാരുടെ അല്ല, തദ്ദേശവാസികളുടെ വീട് റിപ്പയർ ചെയ്യാം അല്ലെങ്കിൽ റീകൺസ്ട്രക്റ്റ് ചെയ്യാം. പക്ഷേ പുതിയ വീടുകളൊന്നും, പുതിയ നിർമ്മാണങ്ങൾ അനുവദനീയമല്ല. മനസ്സിലാക്കേണ്ടത്, 20 മീറ്ററിനുള്ളിലാണെങ്കിൽ പോലും നിങ്ങളുടെ വീട് പുനർനിർമ്മിക്കുന്നതിനോ പുനരുദ്ധീകരിക്കുന്നതിനോ ഒക്കെ CRZ ഐലൻഡിൽപ്പെട്ടാൽ, ഐലൻഡുകളാണെങ്കിൽ അത് ഗുണകരമായി ഭവിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. ചുരുക്കത്തിൽ ഈ CRZനെ പറ്റി ഇത്രയുമാണ് സൂചിപ്പിക്കാനുള്ളത്. ഇനി ഇത് എന്തൊക്കെയാണെങ്കിലും CRZ നടപ്പിലായി വരുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കാനുള്ളത്, CRZ ഈ പുതിയ നോട്ടിഫിക്കേഷൻ 2018 നോട്ടിഫിക്കേഷൻ നടപ്പിലാകണമെങ്കിൽ തന്നെയും ഇതനുസരിച്ചിട്ടുള്ള CEZMP കോസ്റ്റൽ സോൺ മാനേജ്മെൻറ്റ് പ്ലാൻ നടപ്പിലായാൽ മാത്രമേ വരികയുള്ളൂ. ഈ പ്ലാൻ നടപ്പിലാകുന്നതിന് പബ്ലിക് ഹിയറിംഗ് ഉൾപ്പെടെയുള്ള നടപടികളിലൂടെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. സർക്കാർ ഇപ്പോൾ, അല്ലെങ്കിൽ കോസ്റ്റൽ സോൺ മാനേജ്മെൻറ്റ് അതോറിറ്റി അത്തരം നടപടികളുമായി മുന്നോട്ട് പോകുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഞാനിത് സംസാരിക്കുന്നത് 2019 ജൂൺ 19-നാണ്, ജൂൺ മാസം 19-നാണ്. പക്ഷേ ഈ നോട്ടിഫിക്കേഷൻ 2019 ജനുവരിയിൽ വന്നു. അതിനുശേഷം ഇപ്പോൾ ജൂൺ ആയിട്ട് പോലും CEZMP നടപ്പിലായിട്ടില്ല. ഒരുപക്ഷെ പൊതു തിരഞ്ഞെടുപ്പ് വന്ന കാലഘട്ടം ഒക്കെ അതിനിടയ്ക്ക് നമ്മൾ കുറയ്ക്കേണ്ടതായിട്ടുണ്ടാകും. എന്താണെങ്കിലും അധികം താമസിയാതെ ഈ CEZMP നോട്ടിഫിക്കേഷൻ, കോസ്റ്റൽ സോൺ മാനേജ്മെൻറ്റ് പ്ലാൻ വന്നാൽ മാത്രമേ പുതിയ പ്ലാൻ അനുസരിച്ച് ഓരോ പ്രദേശത്തിൻ്റെയും CRZ പരിധികൾ നിശ്ചയിക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ നിശ്ചയിക്കുന്നതിന് മുമ്പ് പബ്ലിക് ഹിയറിംഗ് നടത്തുകയും കൂടി വേണം. അപ്പോൾ അതിനുശേഷമാണ് യഥാർത്ഥത്തിൽ ഈ നോട്ടിഫിക്കേഷൻ നടപ്പിലാവുന്നത്. അതുവരെയും നിലവിലുള്ള നോട്ടിഫിക്കേഷൻ തന്നെയായിരിക്കും ആളുകളെ ബാധിക്കുന്ന നിയമമായിട്ട് നിലനിൽക്കുന്നത്. ഇത്രയുമാണ് CRZനെ പറ്റി ചുരുക്കത്തിൽ സൂചിപ്പിക്കാനുള്ളത്. താങ്ക് യു.